നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഹോമിയോ മരുന്ന് കഴിച്ചിട്ടുള്ളവരാകും. ഹോമിയോപ്പതി കോഴ്സിനെ കുറിച്ചും ജോലി സാധ്യതകളെ കുറിച്ചും ഡോക്ടർ രാജേഷ് കുമാർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളോട് സംസാരിക്കുന്നതാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമസ്കാരം, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. തിരുവനന്തപുരത്ത് ഹോമിയോപ്പതിക് ഫിസീഷ്യനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ യൂട്യൂബറാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ രാജേഷ് കുമാർ എന്ന യൂട്യൂബ് ചാനൽ കാണാം. ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് യൂട്യൂബ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ 16 ഇയേഴ്സായിട്ട് ട്രിവാൻഡ്രത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഹോമിയോപ്പതിക് മെഡിസിൻ എന്ന് പറയുന്നത് സാധാരണ മറ്റു വൈദ്യശാസ്ത്ര ശാഖകളെ പോലെ തന്നെ വരുന്ന ഒരു ഓൾട്ടർനേറ്റീവ് മെഡിസിൻ സിസ്റ്റമാണ്. ഇത് പഠിക്കുന്നതിന് മറ്റു ഏത് വൈദ്യശാസ്ത്രം പഠിക്കുന്ന അതേ തുല്യമായിട്ടുള്ള ബേസിക് യോഗ്യതകൾ തന്നെ ആവശ്യമാണ്. അതായത് ഇന്ത്യയിൽ നമുക്ക് +2 വിദ്യാഭ്യാസ യോഗ്യതയും +2 മിനിമം സർക്കാർ നിർദ്ദേശിക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും നിർദ്ദേശിക്കുന്ന മിനിമം മാർക്ക് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അതാത് സംസ്ഥാനങ്ങളിലുള്ള എൻട്രൻസ് എക്സാംസ്, നിങ്ങൾക്കറിയാം കേരളത്തിലെ കോമൺ എൻട്രൻസ് മെഡിക്കൽ എൻട്രൻസ് എക്സാമിൽ മിനിമം മാർക്ക് നേടി ക്വാളിഫൈ ചെയ്യുകയും വേണം. എന്നിട്ട് അതിൻ്റെ റാങ്ക് അനുസരിച്ചാണ് നമുക്കിതിൻ്റെ സീറ്റുകൾ ഓരോ കോളേജിലും അലോ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ 5 കോളേജുകളാണ് ഇന്ന് ഹോമിയോപ്പതിക്ക് ഉള്ളത്. ഗവൺമെൻറ് തലത്തിൽ 3 കോളേജുകളും പ്രൈവറ്റ് തലത്തിൽ 2 കോളേജുകളും. തിരുവനന്തപുരത്ത് 2 കോളേജുകളുണ്ട്. 1 ഗവൺമെൻറ് കോളേജും 1 പ്രൈവറ്റ് മേഖലയിലാണ് ഉള്ളതെങ്കിലും ഗവൺമെൻറ് എയ്ഡഡ് കോളേജാണ്. കൂടാതെ കോട്ടയത്ത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജുകളിലൊന്ന്, മറ്റൊന്ന് എറണാകുളത്ത്, കേരളത്തിലെ ആദ്യത്തെ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജ് എറണാകുളത്താണ്. കൂടാതെ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജ് കോഴിക്കോടുണ്ട്. ഇങ്ങനെ 5 മെഡിക്കൽ കോളേജുകളുണ്ട്. കൂടാതെ ഇന്ത്യയിൽ തന്നെ മറ്റു എല്ലാ സംസ്ഥാനങ്ങളിലും മെഡിക്കൽ കോളേജുകളുണ്ട്. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ എൻട്രൻസ് എഴുതുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന റാങ്ക് അനുസരിച്ച് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, നാഷണൽ ഹോമിയോപ്പതിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കറിയാം സാധാരണ നമ്മൾ പണ്ട് ഒരു പ്രീ ഡിഗ്രി എന്ന് പറയുന്നത് സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ട് മുന്നോട്ട് പോയിട്ട് നമ്മൾ എൻട്രൻസ് പരീക്ഷ എഴുതുന്നു. എൻട്രൻസിനകത്ത് നമുക്ക് നല്ല റാങ്ക് കിട്ടുന്നവർക്ക്, ഏറ്റവും ടോപ്പ് റാങ്ക് കിട്ടുന്നവർക്ക് MBBSഉം അത് കഴിഞ്ഞിട്ട് ഡെൻ്റലും അത് കഴിഞ്ഞിട്ട് ഹോമിയോപ്പതി, ആയുർവേദ, വെറ്റിനറി, ഇങ്ങനെയാണ് റാങ്കുകൾക്ക് വരുന്ന ഗ്രേഡിംഗ് അനുസരിച്ചാണ് ഓരോ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുന്നത്. ഈ ഒരു സിസ്റ്റം തന്നെയാണ് മറ്റു സംസ്ഥാനം, ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും നടപ്പാക്കുന്നത്. അതായത് ആരോഗ്യ മേഖലയിൽ പഠിക്കുന്നതിന് ഒരു കോമൺ എൻട്രൻസ് എന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് ഈ എൻട്രൻസിൽ തന്നെയായിരുന്നു നമുക്ക് BSc നഴ്സിംഗ്, BPharm പോലുള്ളവ. എന്നാൽ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഇപ്പോൾ ഗവൺമെൻറ് വേർതിരിച്ചിട്ടുണ്ട് മറ്റു രീതിക്ക്. അതായത് രോഗികളെ ചികിത്സിക്കുന്ന വൈദ്യശാസ്ത്രങ്ങളെല്ലാം, അതായത് MBBSഉം മറ്റു ഓൾട്ടർനേറ്റീവ് സിസ്റ്റംസ് എല്ലാം ഒരു ഒറ്റ എൻട്രൻസിലാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹോമിയോപ്പതിക്ക് ബേസിക്കലി നമ്മൾ BHMS, അതായത് ബാച്ചിലർ ഓഫ് ഹോമിയോപ്പതിക് മെഡിസിൻ ആൻഡ് ബാച്ചിലർ ഓഫ് സർജറി, അതായത് BHMS എന്ന് പറയുന്ന ഒരു ഡിഗ്രിയാണ്. ഇപ്പോൾ നമുക്ക് ഒരു ഗ്രാജുവേറ്റ് തലത്തിൽ നിങ്ങൾക്ക് MBBS എന്ന് പറയുന്നത് പോലെ ഹോമിയോപ്പതിക് ഫിസീഷ്യൻ ആവണമെന്നുണ്ടെങ്കിൽ BHMS ഡിഗ്രി നമ്മൾ നേടിയിരിക്കണം. മുൻപ് നമുക്ക് ഓരോ മെഡിക്കൽ കോളേജുകളും അതാത് ഏരിയയിലുള്ള യൂണിവേഴ്സിറ്റിയുടെ കീഴിലായിരുന്നെങ്കിലും ഇന്ന് കേരളത്തിലെ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി, കോമൺ ആയിട്ടുള്ള ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് MBBSഉം ഹോമിയോപ്പതിയും ആയുർവേദവും എല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു നമ്മൾ പഠിച്ചിറങ്ങുന്ന ഒരാൾക്ക് നമ്മുടെ കേരളത്തിൽ ലഭിക്കുന്ന, അതായത് ട്രാവൻകൂർ മെഡിക്കൽ കൗൺസിലിൽ നിന്നുള്ള ഒരു അംഗീകൃത രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും നമുക്ക് ഹോമിയോപ്പതി ഫിസീഷ്യനായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എവിടെയും നിങ്ങൾക്ക് ജോലിക്കും കയറാവുന്നതാണ്. ഇതുകൂടാതെ ഇതിന് നമുക്കൊരു PG ആയിട്ട്, അതായത് ഉന്നതതല വിദ്യാഭ്യാസമായിട്ട് MD വിദ്യാഭ്യാസമുണ്ട്. ഏകദേശം 4.5 വർഷത്തോളം നീളുന്ന MD വിദ്യാഭ്യാസം നിങ്ങൾക്ക് കേരളത്തിലെ 2 മെഡിക്കൽ കോളേജുകളിൽ, ട്രിവാൻഡ്രത്തും കോഴിക്കോടുമുള്ള ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലുള്ള സൗകര്യം ലഭ്യമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഹോമിയോപ്പതിക് PGയുടെ എൻട്രൻസ് നിങ്ങൾക്ക് എഴുതേണ്ടതുണ്ട്. അതിനകത്ത് ഏകദേശം 2 മെഡിക്കൽ കോളേജുകളുമായിട്ട് ഏകദേശം 80 സീറ്റുകൾ ഉണ്ട്. നിങ്ങൾക്ക് അംഗീകൃത BHMS ഡിഗ്രിയുള്ള ആർക്കും നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കറിയാം കേരളത്തിൽ ഏകദേശം 40,000-ത്തിനടുത്ത് ഹോമിയോപ്പതിക് ഡോക്ടേഴ്സ് ഉണ്ട്. ഗവൺമെൻറ് തലത്തിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജുകളിൽ ലെക്ചറായിട്ട്, അസിസ്റ്റൻറ്റ് ലെക്ചറർമാരായിട്ട് നിങ്ങൾക്ക് തുടക്കത്തിലെ ജോലിക്ക് കയറാവുന്നതാണ്. നിങ്ങൾക്ക് PG കൂടെ ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് മെഡിക്കൽ കോളേജുകളിൽ കൂടുതൽ എലിജിബിൾ ആകുന്നത്. മാത്രമല്ല കേരളത്തിൽ സർക്കാർ തലത്തിലുള്ള ഹോമിയോപ്പതിക്
ഡിസ്പെൻസറികൾ നിങ്ങൾക്ക് മെഡിക്കൽ ഓഫീസറായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പി എസ് സിയിൽ വഴിക്ക് അതിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് പി എസ് സി പരീക്ഷ നിങ്ങൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഈ ജോലി നേടാവുന്നതാണ്. കേരളത്തിൽ ഏകദേശം അങ്ങോളം ഇങ്ങോളം, അതായത് ഓരോ പഞ്ചായത്തിലും ഇതിൻ്റെ ഡിസ്പെൻസറി, ഗവൺമെൻറ് ഡിസ്പെൻസറികൾ ഇന്ന് നിലവിലുണ്ട്. രണ്ട് തലത്തിലായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒന്ന്, കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ ഉള്ള ഗവൺമെൻറ് ഹോമിയോപ്പതിക് ഡിസ്പെൻസറീസ് ഉണ്ട്. അതുകൂടാതെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ടിൽ നടപ്പാക്കപ്പെടുന്ന ഓരോ പഞ്ചായത്ത് തലത്തിലുള്ള ചെറിയ ഡിസ്പെൻസറികൾ, അവിടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആയുഷ് മിനിസ്ട്രിയുടെ കീഴിലാണ് ഇവ വരുന്നത്. അവിടെയും നിങ്ങൾക്ക് അത് കേരള സർക്കാരിനേക്കാൾ കേന്ദ്ര സർക്കാരിലാണ്, ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അവിടെ നിങ്ങൾക്ക് ശമ്പളം ലഭ്യമാകുന്നത്. അത് ഓരോ ജില്ലയും ആ ജില്ലാ തലത്തിലുള്ള ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റാണ് നിങ്ങളെ ജോലിക്കെടുക്കുന്നത്. ഇങ്ങനെ രണ്ട് തലത്തിലുള്ള ജോലി സൗകര്യം ഇന്ന് സർക്കാർ തലത്തിൽ തന്നെ നിങ്ങൾക്ക് ബി എച്ച് എം എസ് പഠിച്ചു കഴിഞ്ഞാൽ ലഭ്യമാകും. അതുകൂടാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഹോമിയോപ്പതി ഹോസ്പിറ്റലുകളിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഓഫീസറായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ബി എച്ച് എം എസ് ബിരുദവും അതോടൊപ്പം തന്നെ കേരളത്തിലുള്ള, അതായത് ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകൃത രജിസ്ട്രേഷനും ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഒരു ഹോമിയോപ്പതിക് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പ്രൈവറ്റ് പ്രാക്ടീസ്, അതായത് ഒരു പക്ഷേ ഹോമിയോപ്പതി ക്ലിനിക്കുകളോ അല്ലെങ്കിൽ ഹോമിയോപ്പതി ഹോസ്പിറ്റൽസോ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്നുദ്ദേശിക്കുന്നത് പ്രധാന വൈദ്യശാസ്ത്ര ശാഖയായിട്ടുള്ള അലോപ്പതിക് മരുന്നുകൾ ഉപയോഗിക്കാതെ ആൾക്കാർക്ക് സുരക്ഷിതവും ഫലപ്രദവുമായ മറ്റു മാർഗങ്ങൾ എന്തെല്ലാം സ്വീകരിക്കാം എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ് അവിടെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ ശാഖയ്ക്ക് വരുന്നത്. ആയുഷ് ഡിപ്പാർട്ട്മെൻ്റ് എന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻസിനെ എല്ലാം യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള വൈദ്യശാസ്ത്രങ്ങളെ ഏകോപിപ്പിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഹോമിയോപ്പതി, ആയുർവേദ, സിദ്ധ, യുനാനി പോലുള്ള മറ്റു വൈദ്യശാസ്ത്ര ശാഖകളാണ് പ്രധാനമായിട്ടും ഈ ഒരു വിഭാഗത്തിൽ പെടുന്നത്. ഇന്ന് ലോകത്ത് അലോപ്പതി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര ശാഖയായിട്ടുള്ള ഹോമിയോപ്പതി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഏറെ വേരുറപ്പിച്ചിട്ടുള്ളതാണ്. ജനങ്ങൾ അലോപ്പതി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അലോപ്പതിയിൽ പല അസുഖങ്ങൾക്കും ചികിത്സ ഇല്ലെന്ന് പറഞ്ഞാലോ, ഇല്ലെങ്കിൽ സർജറി മാത്രമാണ് ഒരു അവസാന ചികിത്സാ മെത്തേഡ് എന്ന് പറയുമ്പോഴും ജനങ്ങൾ മറ്റൊരു വൈദ്യശാസ്ത്ര ശാഖ ആയിട്ടുള്ള ഹോമിയോപ്പതിയോ ആയുർവേദമോ ഒരു മറ്റൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാറുണ്ട്. ഒരുപാട് പേർക്ക് അതിൽ ഒരുപക്ഷേ സർജറി ഒന്നും ഇല്ലാതെ തന്നെ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് സാധാരണ ആൾക്കാർ ആശ്രയിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള അലോപ്പതി അപേക്ഷിച്ചിട്ട് മറ്റു മെഡിക്കൽ സിസ്റ്റംസിനെ നമ്മൾ ഓൾട്ടർനേറ്റീവ് മെഡിക്കൽ സിസ്റ്റംസ് എന്ന് വിളിക്കുന്നത്. ഒരുപാട് പേരുടെ സംശയമാണ് ഹോമിയോപ്പതിയിൽ ഒരു വൈദ്യശാസ്ത്രത്തിൽ പോകുമ്പോൾ അവിടെ എന്താണ് പഠിക്കുന്നത്. അലോപ്പതിയിൽ നമുക്കറിയാം സർജറി പഠിക്കുന്നുണ്ട്, മറ്റു മരുന്നുകളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, ബാക്കി കമ്മ്യൂണിറ്റി മെഡിസിൻസ് പഠിക്കുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഹോമിയോപ്പതിയിൽ നിങ്ങൾ എന്താണ് പഠിക്കുന്നതെന്ന് ഒരുപാട് പേര് ഡോക്ടേഴ്സിനോട് തന്നെ ചോദിക്കാറുണ്ട്. ബേസിക്കായിട്ട് ഒന്ന് മാത്രമേ ഉള്ളൂ, മനുഷ്യ ശരീരത്തിനെക്കുറിച്ചുള്ള ബേസിക് പഠനം, അത് അലോപ്പതി ആയിക്കോട്ടെ, ഹോമിയോപ്പതി ആയിക്കോട്ടെ, ആയുർവേദമായിക്കോട്ടെ, ഒരുപോലെയാണ്. അതിനകത്ത് അലോപ്പതിയിൽ ബേസിക്കലി ചെയ്യുന്ന പോലെ സർജറിക്ക്, ഐ മീൻ ഡിസെക്ഷൻ പോലെ നമുക്ക് മനുഷ്യ ശരീരം കീറിമുറിച്ചുള്ള പഠനങ്ങൾ അതേപോലെ തന്നെ ഹോമിയോപ്പതിയിലുമുണ്ട്. അതായത് ബേസിക് ആയിട്ടുള്ള അനാറ്റമി, ഫിസിയോളജി എല്ലാം ഒരുപോലെയാണ്. സെക്കൻഡ് ഇയറും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, ബിക്കോസ് സർജറിയുടെ ബേസിക് കാര്യങ്ങളും കമ്മ്യൂണിറ്റി മെഡിസിനും എല്ലാം ഒരുപോലെയാണ്. പക്ഷേ എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ മരുന്നുകളാണ് മാറുന്നത്. ഹോമിയോപ്പതിയിൽ ബേസിക്കായിട്ട് ഹോമിയോപ്പതിയുടെ ഫിലോസഫി വേറെ ആയതുകൊണ്ട് ഹോമിയോപ്പതിയുടെ മരുന്നുകളുടെ പ്രിപ്പറേഷൻ എല്ലാം തന്നെ സെക്കൻഡ് ഇയർ മുതൽ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പഠിച്ചു തുടങ്ങുന്നു, മരുന്നുകൾ പഠിച്ചു തുടങ്ങുന്നു. അതോടൊപ്പം ഹോമിയോപ്പതിയിലുള്ള കേസ് ടേക്കിംഗ്, സാധാരണ അലോപ്പതിയിൽ ഒരു രോഗിയെ കാണുന്നു, അവരുടെ ലക്ഷണങ്ങൾ, അവരുടെ രോഗ പ്രോബ്ലംസ് നോട്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ വിശദമായിട്ട് ഹോമിയോപ്പതിയിൽ നമ്മൾ രോഗികളുടെ ഡീറ്റെയിൽസ് നോട്ട് ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും നിങ്ങൾ ഒരു ഹോമിയോപ്പതി ഡോക്ടർ പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു അലോപ്പതി ഡോക്ടർ എന്ന് കാണുന്നതിനേക്കാൾ കൂടുതൽ സമയം ഒരുപക്ഷെ ആ ഡോക്ടർ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ചെടുക്കുന്നതിന് ഉപയോഗിക്കേണ്ട, ഐ മീൻ സമയം കൂടുതൽ ചിലവാക്കേണ്ടി വരും. ഈ സിറ്റുവേഷന് വരാൻ കാരണം കൂടുതൽ കാര്യങ്ങൾ, അവരുടെ ശാരീരികവുമായി മാനസികവുമായിട്ടുള്ള ലക്ഷണങ്ങളും അവരുടെ പ്രോബ്ലംസും ചോദിച്ച് മനസ്സിലാക്കുന്നത് സെക്കൻഡ് ഇയർ മുതൽ തന്നെ പഠിച്ചു തുടങ്ങുന്നു. ചുരുക്കി പറഞ്ഞാൽ അലോപ്പതിയിൽ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് അവരുടെ മരുന്ന് നിർമ്മാണം, ഇംഗ്ലീഷ് മരുന്നുകളുടെ നിർമ്മാണവും അവയുടെ ഉപയോഗവും ഒഴികെ അലോപ്പതിയിലുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഹോമിയോപ്പതിയിലുള്ള ഡീറ്റെയിൽഡ് മരുന്നുകളുടെ ഡീറ്റെയിൽസും പഠിക്കുന്നു. ആയുർവേദത്തിലും ഇതുപോലെ തന്നെയാണ്, പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഇന്ത്യൻ മരുന്നുകളുടെ നിർമ്മാണ രീതികൾ അഡീഷണലായിട്ട് പഠിക്കുന്നുവെന്ന് മാത്രം.
ബേസിക്കലി ഇതുമാത്രം, അതായത് മരുന്നുകൾ ഉപയോഗിക്കുന്ന രീതിയിൽ മാത്രമാണ് വൈദ്യശാസ്ത്ര ശാഖകൾ തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ്.